ഹായ്, ഇന്ന് ഇന്ന് നമ്മൾ ഒരു ഇൻഡോർ ഫ്ലവർ പോട്ട് സ്റ്റാൻഡാണ് നിർമ്മിച്ചത്. കണ്ടില്ല, ഇത് നമ്മുടെ പ്ലാവില കൊണ്ട്, പ്ലാവിൻ്റെ ഇല കൊണ്ടാണ് നമ്മളിതിൻ്റെ ഡിസൈനൊക്കെ ചെയ്തത്. കണ്ടില്ലേ, അപ്പോൾ അത് വളരെ ഭംഗിയായിട്ട് ആരും ചെയ്യാത്ത രീതിയിൽ ആണ് നമ്മൾ ഇത് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ നടുഭാഗത്ത് നമുക്ക് ഫ്ലവർ വെക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ നമുക്ക് ഫ്ലവർ വെക്കാം, മൂന്ന് ഫ്ലവർ നമുക്ക് ഇവിടെ വെക്കാം. പിന്നെ നമുക്ക് മുകളിൽ നമുക്ക് ഇതേപോലെ ഉള്ള ഒരു ഇൻഡോർ പോട്ട് ഇതേപോലെ നമുക്ക് ഫിറ്റ് ചെയ്യാം. ഈ ഇൻഡോർ പോട്ടിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോ, ഈ ഇൻഡോർ പോട്ടിൻ്റെ നിർമ്മാണമായിരുന്നു. അത് നമ്മൾ നമ്മളെ ചാനലിലുണ്ട്, ഡിസ്ക്രിപ്ഷനിലും അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് നിർമ്മിക്കുന്നതാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ ഇതേപോലുള്ള ഒരു നാല് പീസ് പേപ്പർ റോൾ എടുത്തിട്ടുണ്ട്. ആ റോളിൻ്റെ മുകളിൽ നമ്മളിതാ പ്ലാവില കൊണ്ട് ഇതേപോലെ പ്ലാവില മെടഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ ഈ നാല് റോളിൻ്റെ മുകളിലും നമുക്ക് ചെയ്യണം. അപ്പം ആദ്യം അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ പ്ലാവില എടുത്തിട്ടുണ്ട്, രണ്ട് പ്ലാവില എടുത്ത് നമ്മൾ ഒരു പ്ലാവില ഇതേപോലെ അതിൻ്റെ സൈഡൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയതിന് ശേഷം ഇത് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്യുന്നുണ്ട്. ഇതാ ഫുൾ കട്ട് ചെയ്ത് ഒഴിവാക്കില്ല, നമ്മൾ ഇതാ കട്ട് ചെയ്ത് വെക്കുക. അതിൻ്റെ നടുഭാഗത്ത് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഒരു ഇലയുടെ ഒരു ഭാഗത്ത് നമ്മൾ മൂന്ന് കട്ടിങ്ങാണ് കൊടുക്കുന്നത്. അപ്പോൾ മൊത്തം അത് ആറ് കട്ടിങ് കൊടുക്കുന്നു ഒരിലയിൽ ഇതേപോലെ. ഇനി നമ്മൾ രണ്ടാമത്തെ ഇല നമ്മൾ പൂർണ്ണമായിട്ടും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതേ രീതിയിൽ തന്നെ അതാ ഇതേപോലെ, കണ്ടില്ലേ, പൂർണ്ണമായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. അതിൽ നിന്നും നമ്മൾ ആറ് പീസ് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് അതിൽ ആദ്യ സൈഡ് ഭാഗത്ത് നിന്ന് കട്ട് ചെയ്ത ഒരു പീസ് എടുത്തിട്ട് നമ്മൾ ആദ്യ ഭാഗത്ത്, അതായത് ഫസ്റ്റിൽ നമ്മൾ മെടഞ്ഞെടുക്കുന്നുണ്ട് അതിൻ്റെ മുകളിലൂടെ. ഇതാ ഒന്നുള്ളിലും ഒന്ന് മുകളിലും എന്ന രീതിയിൽ നമ്മൾ മെടഞ്ഞെടുക്കുന്നുണ്ട്. ഇതാ ആദ്യ വരി നമ്മൾ മെടഞ്ഞു. ഇനി നമ്മൾ ഇതിൽ പൂർണ്ണമായിട്ടും ഈ ഇല മുഴുവനായിട്ടും നമ്മൾ ഇതേപോലെ മെടഞ്ഞെടുക്കുന്നു. അപ്പോൾ അത് ഇതേപോലെ നമ്മൾ മെടഞ്ഞെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ പുറംഭാഗത്തേക്കുള്ള പീസുകൾ, നമ്മൾ മെടഞ്ഞതിൻ്റെ പുറംഭാഗത്തേക്കുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഇതേപോലെ നമ്മൾ അത് ആ ഇല മുഴുവനും നമ്മൾ മെടഞ്ഞെടുത്ത് കഴിഞ്ഞു. അതേപോലെ നമുക്ക് കുറച്ച് ഇലകൾ മെടഞ്ഞെടുക്കാം. ഇത് ചെയ്യാൻ വേണ്ടി നമുക്ക് ഈ പേപ്പർ റോള് തന്നെ വേണമെന്നില്ല, ഇത് നമുക്ക് ഇത് PVC പൈപ്പ് മതി. 2 ഇഞ്ചിൻ്റെ PVC പൈപ്പ്, 3 ഇഞ്ച് PVC പൈപ്പൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഈ റോള് നമുക്ക് വെറുതെ കിട്ടുന്നൊരു സാധനമാണ്. ഈ പേപ്പർ റോള് നമ്മൾ ഈ വെളിച്ചെണ്ണ മില്ലുകളില്ലേ, അതായത് പാക്ക് ചെയ്യുന്ന വെളിച്ചെണ്ണ പാക്ക് ചെയ്യുന്ന മില്ലുകളിൽ ഈ റോളുകൾ ധാരാളം ഉണ്ടാകും. അവരുടെ ഈ പാക്ക് ഈ പ്ലാസ്റ്റിക് ഇതിൽ കവർ ചെയ്തിട്ടാണ് വരിക, റോള് ചെയ്തിട്ടാണ് വരിക. അപ്പോൾ അവിടുന്ന് നമുക്ക് വെറുതെ കിട്ടുന്ന സാധനമാണ് ഈ റോള്. അപ്പോൾ നമ്മൾ കുറച്ച് ഇലകൾ നമ്മൾ മെടഞ്ഞെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ അടിഭാഗത്ത് നമ്മൾ ഇതേപോലെ ഗമ്മ് അപ്ലൈ ചെയ്യുന്നു. ഇത് നമ്മൾ ഫെവിക്കോൾ SH ആണ് ഇതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതേപോലെ നന്നായിട്ട് അടിഭാഗത്ത് നമ്മൾ ഗമ്മ് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ റോളിലേക്ക് ഇതേപോലെ ഒട്ടിക്കുന്നുണ്ട്. കണ്ടു,
രണ്ടാമത്തെ പീസ് ഒട്ടിക്കുമ്പോൾ നമ്മൾ ആദ്യം ഒട്ടിച്ച ഇലയുടെ ഒരു കാൽഭാഗം മുകളിലേക്ക് കയറ്റിയിട്ടാണ് രണ്ടാമത്തെ ഇല നമ്മൾ ഒട്ടിക്കുന്നത്. ഇതേപോലെ രണ്ട് ഭാഗവും നമ്മൾ കാൽഭാഗം മുകളിലേക്ക് കയറ്റുന്നുണ്ട്. അപ്പോൾ ആദ്യ വരി നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞ് രണ്ടാമത്തെ വരി നമ്മൾ ഇതേപോലെ തന്നെ ഇലയിലെ അടിഭാഗത്ത് ഗമ്മ് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഈ രണ്ടെണ്ണം ചേർത്ത് വരുന്നതിൻ്റെ നടുഭാഗത്ത്, അതായത് ഇതിൻ്റെ ഗ്യാപ്പ് ഭാഗത്താണ് നമ്മളിതാ ഗ്യാപ്പ് ഭാഗത്ത് ഇതിൻ്റെ നടുഭാഗം വരുന്ന രീതിയിലാണ് നമ്മൾ ഒട്ടിക്കുന്നത്. ഇതേപോലെ ഇതേ മെത്തേഡിൽ നമുക്ക് ഈ റോള് മുഴുവനായിട്ട് ഒട്ടിച്ചെടുക്കും. അപ്പോൾ അതെ ഈ റോള് മുഴുവൻ നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞു. ഇതേപോലെ നമ്മൾ ഇതാ നമ്മുടെ നാല് റോളും നമ്മൾ ഒരേപോലെ ഇതാ പ്ലാവിലെ മെടഞ്ഞത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉണങ്ങിയിട്ടാണ് നമ്മൾക്ക് അടുത്ത പണി നമ്മൾ തുടങ്ങുന്നത്. അതിന് മുമ്പ് നമുക്ക് ഇതാ നമ്മുടെ ഇതേപോലെ തന്നെ പ്ലാവിലയിൽ നിന്ന് പ്ലാവിലയുടെ നടുഭാഗത്ത് നിന്ന് നമ്മൾ ചെറിയ ലീഫുകൾ വെട്ടിയെടുക്കുന്നുണ്ട്. ഇതാ ഒരു പ്ലാവിലയിൽ നിന്ന് നമുക്ക് രണ്ട് ഇതേപോലുള്ള ലീഫ് വെട്ടിയെടുക്കാം. വളരെ ചെറുതായ ഈ വലിപ്പത്തിൽ നമുക്ക് രണ്ട് പീസുകൾ രണ്ടിലകൾ നമുക്ക് ഒരു പ്ലാവിലയിൽ നിന്ന് വെട്ടിയെടുക്കാം. ഇത് നമുക്ക് ഉണങ്ങിയ പ്ലാവില എടുത്താലും നമ്മൾ പ്ലാവിൻ്റെ ചുവട്ടിലൊക്കെ ഉണ്ടാവുന്ന പച്ച ഇല തന്നെ വേണമെന്നില്ല, ഉണങ്ങിയ ഇല എടുത്താലും മതി. അതിനുശേഷം നമ്മൾ വെട്ടിയെടുത്ത ഇലയിൽ നമ്മൾ പെയിൻ്റ് അടിക്കുന്നുണ്ട് ഒരു ഭാഗത്ത്, അതായത് പുറം ഭാഗത്ത് നമ്മൾ ഇഷ്ടമുള്ളൊരു കളറ് നമ്മൾ അടിക്കുന്നുണ്ട്. ഇത് ഞാൻ റെഡ് ചേർത്ത ഒരു സിൽവർ കളറാണ് ഇതിൽ ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് നമ്മുടെ പ്ലാവില ഒരുവിധം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ റോളിൻ്റെ പുറംഭാഗത്തേക്കുള്ള ഭാഗങ്ങളൊക്കെ പ്ലാവിലയുടെ പുറംഭാഗത്തേക്കുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ ഇതേപോലെ കത്രി ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. ഇനി നമുക്കിത് ചേർത്ത് ഒട്ടിക്കാം. ആദ്യം നമ്മൾ മൂന്ന് റോള് നമ്മൾ ചേർത്ത് ഒട്ടിക്കുന്നു. ഇതേപോലെ നമുക്ക് ഒട്ടിക്കാം. ഇതാ മൂന്ന് റോള് നമ്മൾ ഇതാ ഇതേപോലെ ചേർത്തൊട്ടിച്ചു. ഗ്യാപ്പിലൊക്കെ നമുക്ക് ഇതേപോലെ ഗമ്മ് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മുടെ നാലാമത്തെ റോള് നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒട്ടിച്ചു. ഇനി നമുക്ക് വേണ്ടത് ഇതാ ഇതേപോലെ അലൂമിനിയം കമ്പി നമ്മളൊരു മൂന്ന് പീസ് എടുത്തിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ നമ്മൾ ചണംനൂല് ചുറ്റിയെടുക്കുന്നുണ്ട്. ഇതേപോലെ ചണംനൂല് ചുറ്റിയെടുക്കുന്നുണ്ട്. ഇതിന് നമുക്ക് ഈ അലൂമിനിയം കമ്പിക്ക് പകരം നമുക്ക് ഇതേപോലെ നേർത്ത നല്ല കമ്പും വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പം നമ്മൾ നമ്മുടെ മൂന്ന് കമ്പിയിലും നമ്മൾ ചണം നൂല് ചുറ്റിയെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ സ്റ്റാൻഡിൽ നമ്മൾ പ്ലാവിലയിൽ നമുക്ക് നന്നായിട്ട് വാർണിഷ് അടിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തും നന്നായിട്ട് വാർണിഷ് അടിക്കുന്നുണ്ട്. അപ്പോൾ മുഴുവനായും നമ്മൾ വാർണിഷ് അടിച്ച് കഴിഞ്ഞു. ഇനി ഇതൊന്ന് ഉണങ്ങി വരണം. അപ്പോൾ നമ്മുടെ വാർണിഷൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ കമ്പി, അതായത് നമ്മൾ ചണംനൂല് ചുറ്റിയ കമ്പി നമ്മളിതിൻ്റെ അതാ ഈ ഗ്യാപ്പ് ഭാഗത്ത് കൂടെ നമ്മൾ ഒട്ടിക്കുന്നുണ്ട്, മുകൾ ഭാഗത്തേക്ക് ഒട്ടിക്കുന്നുണ്ട്. നമ്മൾ ചേർത്ത് ഒട്ടിച്ചതിൻ്റെ ഗ്യാപ്പ് ഭാഗത്ത് കൂടെ അടിയിൽ നിന്ന് മുകളിലേക്ക് നമ്മൾ ഒട്ടിക്കുന്നുണ്ട്. ആ ഇത് കമ്പി ഒട്ടിച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ രണ്ട് ഭാഗത്തും നമ്മൾ നേരത്തെ വെട്ടി തയ്യാറാക്കി പെയിൻ്റ് അടിച്ചു വെച്ച നമ്മുടെ ചെറിയ ലീഫുകളുണ്ടല്ലോ അത് ഇതേപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം.
നമ്മുടെ ഈ ലീഫ് ഉണങ്ങുമ്പോൾ ഒന്ന് ചുളുങ്ങി വരും, പക്ഷേ നമ്മൾ ഗം ചേർത്ത് ഒട്ടിക്കുമ്പോൾ അത് ഇതേപോലെ നിവർന്ന് നിന്നോളും. ഇതേപോലെ മൂന്ന് ഗ്യാപ്പിൽ നമുക്ക് നമ്മുടെ കമ്പിയും ലീഫും ഒട്ടിച്ചു കൊടുക്കുക. അത് ആ കമ്പിയുടെ മുകളിൽ നമ്മൾ വാർണിഷ് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു ബോർഡർ, അതായത് അടിഭാഗത്ത്, നടുഭാഗത്ത്, മുകൾ ഭാഗത്ത്, ഇപ്പോൾ റോളിൻ്റെ ഈ തീരുന്ന ഭാഗങ്ങളിലൊക്കെ നമുക്കൊരു ബോർഡർ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. അത് നമ്മൾ കൈതയുടെ പോലെ ആണ് നമ്മൾ അതിനായിട്ട് ഉപയോഗിക്കുന്നത്. ആ കൈതയുടെ ഓലയിലും നമ്മൾ വാർണിഷ് അടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്ലവർ സ്റ്റാൻഡ്, അതായത് ഇൻഡോർ ഫ്ലവർ സ്റ്റാൻഡാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് പോട്ടൊക്കെ വെക്കാം, അതിൻ്റെ നടുഭാഗത്ത് നമുക്ക് ഫ്ലവർ വെക്കാം. ഇതേപോലെ മൂന്ന് ഭാഗത്ത് നമുക്ക് മൂന്ന് ഫ്ലവർ വെക്കാം. ഇപ്പോൾ രണ്ടെണ്ണം എൻ്റെ കയ്യിലുള്ള, അതുകൊണ്ട് രണ്ട് വെച്ച് മൂന്നെണ്ണം വെക്കാം. പിന്നെ നമ്മളിതിൻ്റെ മുകളിൽ നമുക്ക് ഏത് തരം പോട്ട് വേണമെങ്കിലും ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് ഒട്ടിച്ചിടാം. അപ്പോൾ നമ്മുടെ ഈ പ്ലാവില കൊണ്ട് നമ്മൾ ആരും ചെയ്യാത്ത രീതിയിൽ അതിഗംഭീരമായിട്ട് ചെയ്ത ഈ ഫ്ലവർ സ്റ്റാൻഡ് എല്ലാവർക്കും ഇഷ്ടമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ, അതായത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ അഭിപ്രായങ്ങൾ ഒക്കെ അറിയിക്കുക, ലൈക്ക് തരിക, വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്യിപ്പിക്കുക. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണുന്നതിന് സ്നേഹത്തോടെ ബൈ ബൈ.